വയനാട്ടിലെ വയലുകളിൽ സുപരിചിതമായ ശബ്ദമാണിത്. കുളക്കോഴി കുടുംബത്തിൽപ്പെടുന്ന ചെങ്കണ്ണി തിത്തരി പക്ഷിയാണ് വ്യത്യസ്തമായ ഈ ശബ്ദത്തിനുടമ. സാധ്യതയുള്ള ഒരു അപകടത്തെക്കുറിച്ച് തൻ്റെ ഇണയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ നൽകുന്ന മുന്നറിയിപ്പാണ് പൊതുവെ ഈ സംഗീതത്തിൻ്റെ ഉള്ളടക്കം. മരങ്ങളിൽ ചേക്കേറാനാവാത്തതിനാൽ തിത്തരികൾ പൊതുവെ നിലത്താണ് കൂടുകൂട്ടാറ്. വയലുകളിൽ കർഷകർ നടക്കാൻ ഉപയോഗിക്കുന്ന വരമ്പുകളിലാണ് ഇവർ മുട്ടയിടുക. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഉടനെ നെൽച്ചെടികൾക്കിടയിൽ ഒളിക്കാനാവുന്നതാണ് വരമ്പിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഏതാനും കമ്പുകളും ചെറുകല്ലുകളും മുട്ടകൾക്ക് ചുറ്റുമെടുത്തു വെക്കുന്നതോടെ ഇവരുടെ കൂടിൻ്റെ നിർമ്മാണം പൂർത്തിയാകും. തവിട്ട് നിറത്തിൽ കറുത്ത പുള്ളികളുള്ള തിത്തിരി മുട്ടകൾ എളുപ്പത്തിൽ ശത്രുവിൻ്റെ കണ്ണിൽ പെടാറില്ലെങ്കിലും കൂട് നിലത്തായതിനാൽ മുട്ടകളുടെ സംരക്ഷണം എന്നത് പിന്നീട് ഇവരുടെ പ്രധാന ജോലിയായി മാറും. ആൺ പെൺ പക്ഷികൾ തങ്ങളുടെ ഊഴമനുസരിച്ച് മാറി മാറിയാണ് അടയിരിക്കുക. വെയിൽ കനക്കുന്ന ഉച്ചനേരത്ത് പെൺകിളിയെ വിശ്രമിക്കാൻ അനുവദിച്ച് മുട്ടകളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവരാണ് പൊതുവെ ആൺ തിത്തിരികൾ. വിശേഷങ്ങൾ തിരക്കാൻ എന്നവണ്ണം എത്തുന്ന മറ്റു പക്ഷികൾ ഇവരുടെ കൂടിന് സമീപത്ത് കറങ്ങാറുണ്ട്. പക്ഷേ പരിധി വിടുന്നെന്ന് തിത്തരികൾക്ക് തോന്നിയാൽ ഏത് നിമിഷവും തുരത്തപ്പെടും ഈ വിരുന്നുകാർ. ബന്ധുവാണെങ്കിൽ കൂടി കുളക്കോഴി പോലും അകലെ നിന്ന് ഒളി കണ്ണിട്ട് നോക്കാറേയുള്ളൂ. സവിശേഷമായ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്ന വയലുകളോടൊപ്പം തിത്തരികളുടെ വന്യസംഗീതവും നിലയ്ക്കാതെ തുടരട്ടെ.